ഞാൻ ഒരു സ്ഥലത്ത് വാദന പോയപ്പോ പച്ച മലയാളത്തിൽ ഫ്ലക്സിൽ എഴുതി വെച്ചിരിക്കുകയാണ്. എന്താണ് എഴുതി വെച്ചിട്ടുള്ളത്? കല്യാണ മുടക്കികൾ ഉണ്ട്, ജാഗ്രത. സുബ്ഹാനല്ലാഹ്. ആമീൻ പറഞ്ഞു. ആമീൻ പറഞ്ഞില്ലല്ലോ. കല്യാണ മുടക്കികൾ ഉണ്ട്, ജാഗ്രത. എന്നാ പറഞ്ഞത്? ആ നാട്ടില് ചില ആളുകളുണ്ട്, അവരിങ്ങനെ അതിർത്തിയിൽ ഇരിക്കുന്ന പണി അവർക്ക്. എന്നിട്ട് വരുന്നവരോടൊക്കെ ചോദിക്കുകയാണ്, എങ്ങോട്ടാ മോനെ? ഞങ്ങൾ ഇവിടെ ഒരു ആചാര്യണ്ട്, ആചാര്യ മോളെ കാണാൻ പോവാണ് എന്റെ മോനക്ക്. ഒക്കെ നിങ്ങളെ മോന്റെ പണി എന്താ? മോന് ജുബൈലാ ഉള്ളത്. ഒക്കെ എന്താ കമ്പനി? വലിയ കമ്പനി ഉണ്ട്. ഒക്കെ ഓ, എത്ര പണിക്കാരുണ്ട്? ഒക്കെ ആദ്യം ഇവരെന്നെ അന്വേഷിക്കണേ. അപ്പൊ ഇത്ര ഓ 80 പണിക്കാരുണ്ടോ? ഓ ഓ, നിങ്ങൾ എവിടെക്കാ പോണെന്ന് പറഞ്ഞു? നമ്മളെ ആചാര്യ മോള്, മറ്റേ മറ്റേ ആചാര്യ, അതെ മറ്റേ ഇച്ച കാക്ക, അയാളെ പുറക്ക് പോന്ന മോളെ മോളെ ഒത്തി ഉണ്ടല്ല. ഒക്ക ഞങ്ങ പറഞ്ഞില്ല എന്ന് വേണ്ട, ഞങ്ങൾ അള്ളാന്റെ അടുത്ത് കുറ്റക്കാരാവാൻ പാടില്ലല്ലോ. അതിനെ പറഞ്ഞില്ല എന്ന് വേണ്ട, ഓ നല്ലവനാന്ന്, കുറ്റക്കാരാവുന്നവന്, ഓൻ കുറ്റക്കാരാവാതിരിക്കാൻ വേണ്ടി ഓൻ പറയാ. ഞങ്ങൾ പറഞ്ഞില്ല വേണ്ട, നാളെ നിങ്ങൾ നിങ്ങളെ മോനെ കൊണ്ടുപോയിട്ട് ഗുണ്ടി കിട്ടതുപോലെ ആകാൻ പാ, ഗുളി കിട്ടതുപോലെ ആകാൻ പാടില്ലല്ലേ. ചൊന്നിട്ടില്ലാണ്ട് വേണ്ട. മുന്നാണ്ട് ഒരു കേസ് എല്ലാം അവളുടെ പേരിൽ. ആ എന്ത്? അവൻ ഒരു റിക്ഷത്തെ ഡ്രൈവറിട്ട് ഓടിയാവില്ല. പിന്നെ മൂന്നാലെല്ലാം കഴിഞ്ഞിട്ട് ബാംഗ്ലൂരിലും മൈസൂരിലെല്ലാം എന്നാറില്ല, പിന്നെ മൈസൂരിനെ പിടിച്ചിട്ട് കോന്നാറ് വെറുതെ പറഞ്ഞു. പച്ചക്കള്ള അങ്ങനെ ഒരു സംഭവം. അപ്പൊ എന്താ സംഭവം? ഇയാളിങ്ങനെ മുടക്കാൻ കാരണം എന്താ? ഇയാളെ മോള്, ആ മോള് ഒന്നിച്ചു പഠിച്ചിനെ വിഷയത്തരനെ. ഇയാളെ മോൾക്ക് ഒരു ആലോചന വന്നിന്, അത് പാപ്പത്തിന്റെ ഒരു പുറക്ക് എത്തിച്ചതാണ്. പാപ്പത്തിന്റെ പുറ വർക്കത്തുള്ള പറയാണ്. പക്ഷെ അയാൾ ചിന്തിക്കണ്ടേ, അത് അല്ല കണക്കാക്കിയതേ കിട്ടുവത്തരെ അല്ലേ. ചെറുപ്പക്കാർ കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരുണ്ടോ? ഒന്ന് കൈപൊക്കെ നോക്കട്ടെ. ഇപ്പെല്ലാം പറഞ്ഞ് നിർത്തി, ഒറ്റ നിന്റെ കൈ പൊങ്ങുന്നില്ല. കാരണം പണ്ടെല്ലാം മംഗലാവാന്ന് പറഞ്ഞ ഭയങ്കര പേടി. ഇന്ന് നോക്കുമ്പോ പെണ്ണുങ്ങന്മാരെന്നെ ബെസൈറ്റ് തരുന്നില്ല, കൊല്ലുന്ന ഭർത്താവിനെ. അല്ല കാക്കട്ടെ, എടാ ഭർത്താവിനൊന്നും കൊല്ലാറില്ല. നീ അന്യ പെണ്ണിനെ പ്രണയിച്ച് നടന്ന ഓള് നിന്നെ കൊല്ലും. എത്ര പ്രണയത്തിന്റെ കേസിൽ കൊല നടന്നു അല്ലേ. അതുകൊണ്ട് ഇപ്പൊ ജ്യൂസ് കുടിക്കൽ എങ്ങനെ? കൂൾ ബാറിലൊക്കെ പോയിട്ട് കാമുകനും കാമുകയും രണ്ട് ലവർമാരൊക്കെ ജ്യൂസ് കുടിക്കൽ എങ്ങനെ? അല്ല കാക്കട്ടെ, ഒന്ന് ആമീൻ പറയും മനുഷ്യ. ഇങ്ങനെ ഇരുന്ന് നിൽക്കുക, അവൻ ആവേശത്തെ പണ്ടത്തെ ഓർമ്മ പോകുമ്പോ ഇപ്പൊ 80 വയസ്സായിക്കണേ. അപ്പൊ ഞാൻ പറഞ്ഞത്, എങ്ങനെയാ ജ്യൂസ് കുടിക്കണേ? മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലൂസ് അപ്പുറം ഒരു ഗ്ലാസ് ഇപ്പുറം, അങ്ങനെ ജ്യൂസ് കുടിക്കുന്നത്. ഇന്ന് ജ്യൂസ് കുടിക്കുന്നതിനെ ഒറ്റ ഗ്ലാസ് 2 സ്ട്രോ. എന്താ കാരണം? ധൈര്യം വരുന്നില്ല വേറെ വേറെ കുടിക്കണം. അഥവാ മരുന്ന് കലക്കിയെങ്കിലോ, വിഷം കലക്കിയെങ്കിലോ ചെറുപ്പക്കാരാ. അതുകൊണ്ട് 2 സ്ട്രോ ഒറ്റ ഗ്ലാസ്. അതുകൊണ്ട് ഓൾ കുടിക്കുന്നെങ്കിൽ മാത്രം ഞാൻ കുടിക്കാം. അപ്പൊ ഓളും കൂടി കുടിക്കുന്നെങ്കിൽ മനസ്സിലായി. എന്ത് എന്ന് മനസ്സിലായി? വിഷം ഇട്ടിട്ടില്ല, അല്ലെങ്കിൽ വിഷം ഇട്ടിട്ടുണ്ടാവും. ഓൾ എന്നോട് തന്നെ, ഞാൻ കുടിക്കണില്ല. അപ്പൊ നിങ്ങൾ എന്നെ കുടിക്കും, നീ കുടിക്കടാ, ഞാൻ കുടിച്ച, നീ കുടിക്കുന്ന പറഞ്ഞാൽ എന്തോ ഇട്ടുകൊണ്ടു അതിന്റെ അർത്ഥം. ആ ഞാൻ പറഞ്ഞു വന്നത് സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ ചില കല്യാണ മുടക്കികളുണ്ട്. എന്റെ മകളെ കൂടെ പഠിച്ച പെൺകുട്ടിയാണ് അവൾ. എന്റെ മകൾക്ക് വലിയ ആലോചന ഒന്നും കിട്ടിയില്ല. അവൾക്ക് കിട്ടാൻ പോകുന്നത് എന്റെ മകളെക്കാളും വലിയ ഉസാരിലുള്ള ഭർത്താവാകാൻ പാടില്ല എന്ന് കരുതിയിട്ടൊരു നല്ല ആലോചന വന്നപ്പോ അതിനെ മുടക്കി കളയുന്ന ചില ആളുകളിൽ വലിയ ധിക്കാരമാണ് കേട്ടോ. അല്ല നിങ്ങളെ വിടൂല്ല, വെറുതെ വിടൂല. ഒരു നല്ല പെൺകുട്ടി ഒരു നല്ല വീട്ടിലേക്ക് പോകുന്നതിന് നിങ്ങൾ കള്ളം പറഞ്ഞ് മുടക്കിയില്ലേ, അല്ല നിങ്ങളെ വെറുതെ വിടൂല. ഇതുപോലെ ഞാനൊരു കാര്യം കൂടി പറയട്ടെ, പെൺകുട്ടികൾക്ക് നല്ല പുതിയാപ്പിളമാരെ തെരയുമ്പോ ഏതോ ഒരു ഉസ്താദിന്റെ കൂടെ നിന്നിട്ട് സെൽഫി ഫോട്ടോ എടുത്ത പുതിയാപ്പിള എന്ന് പറഞ്ഞിട്ട് അത് ആ ചെറുപ്പക്കാരൻ 100 മാർക്ക് കിട്ടിയ സ്ഥാനത്താണെന്ന് മനസ്സിലാക്കിയിട്ട് അല്ലെങ്കിൽ കൂടെ നിന്ന ഉസ്താദ് ആ ചെറുപ്പക്കാരനെ പൂർണ്ണമായും അംഗീകരിച്ചു എന്ന് പറഞ്ഞിട്ട് അതേ നിങ്ങളെ മകൾക്ക് നിങ്ങൾ ഉറപ്പിക്കണ്ട. ഒരാൾ എന്നോട് പറഞ്ഞു, ഉസ്താദെ എന്റെ മകൾക്ക് ഞങ്ങൾ ഒരു പുതിയാപ്പിള അന്വേഷിച്ചിട്ടുണ്ട്. നോക്കുമ്പോ ഉസ്താദിന്റെ പരിചയത്തിലുള്ള പുതിയാപ്പിളയാണ്. ഞാൻ പറഞ്ഞു, ആരാ റബ്ബേ പുതിയാപ്പിള? പേര് പറയുമ്പോ എനിക്ക് മനസ്സിലാകണില്ല. അപ്പൊ ഒരു ഫോട്ടോ എന്റെ കൂടെ ഉള്ളവരെ വാട്സപ്പിലേക്ക് ഒരു ഫോട്ടോ അയച്ചു തന്നു. എന്റെ കൂടെ ഉള്ള ആളെ കൈ വാട്സപ്പിലേക്ക് ഒരു ഫോട്ടോ അയച്ചു തന്നു. നോക്കുമ്പോൾ എനിക്ക് തീരെ അറിയില്ല, ഏതോ ഒരു സ്ഥലത്ത് അതിന് പോയപ്പോ കൂടെ നിന്ന് സെൽഫി എടുത്ത ഫോട്ടോ ആണ്. അങ്ങനെ നമ്മൾ പോയ സ്ഥലത്ത് എത്ര പേര് സെൽഫി എടുത്ത് ഫോട്ടോ എടുക്കൂ? അവരൊക്കെ നല്ലവരാണെന്ന വാദം
നമുക്കില്ല. അത് മാത്രം തീരുമാനിച്ചിട്ട് ഒരിക്കലും നിങ്ങളെ നല്ല മോൾക്ക് അവനെ നിങ്ങൾ കെട്ടിക്കണ്ട. നിങ്ങളെ മകൾക്ക് ഒരു നാട്ടിൽ നിന്ന് ആലോചന വന്നാൽ ആദ്യം പോയിട്ട് ചോദിക്കേണ്ടത് ആരോടാണെന്നറിയോ? ആദ്യം പോയി ചോദിക്കേണ്ടത് പള്ളിയിലെ ഉസ്താദിനോടാണ്. ഉസ്താദേ, നിങ്ങളെ മഹല്ലിലുള്ള ഒരു പുതിയ ഒരു ചെക്കന് എന്റെ മകൾക്ക് ഒരു ആലോചന വന്നിട്ടുണ്ട്, ഉറപ്പിക്കാൻ പറ്റുമോ? അപ്പൊ ഉസ്താദ് ചോദിക്കും, ആരാണവൻ? നോക്കുമ്പോ ഇന്നാളാണ്. അപ്പൊ ഉസ്താദ് പറയൂ, ഉസ്താദ് ഉള്ളത് പറയണോ? ഉസ്താദ് വെറുതെ വേറൊന്നും പറയൂല, പറയൂല എന്ന് ഉറപ്പാണ്. ഉസ്താദ് പറഞ്ഞു, ബാപ്പ നല്ല മനുഷ്യനാണ്, ബാപ്പാന്റെ റൂട്ടിൽ മോന് വന്നിട്ടില്ല. അതേസമയത്ത് നിങ്ങളെ മകൾക്ക് അവൻ എത്ര യോജിച്ചതായി എനിക്കറിയില്ല, പക്ഷെ നിങ്ങൾ ഒന്നും കൂടി ഒന്ന് ഉറപ്പിച്ചോളൂ. ഉസ്താദ് അത് പറയണം, ഉസ്താദ് പറയൂ. അങ്ങനെയാണ്. അല്ലാതെ നല്ല നല്ല പെൺകുട്ടികൾ കൊണ്ടുപോയി ദൂഷിച്ചവരെ കൊണ്ട് കെട്ടിപ്പിച്ചിട്ട് അവളെ ഭാവി തകർക്കാൻ പാടില്ലല്ലോ. ഇനി മൂന്നാമത്തെ കാര്യം ഏതാണ്? മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന സ്വഭാവം വേണം കേട്ടോ. നാലാമത്തെ കാര്യം ഏതാണ്? അതെ, കുടുംബബന്ധം വെച്ച് പുലർത്തണം കേട്ടോ. ഈ നാല് സ്വഭാവം ഒരാളെ ജീവിതത്തിൽ ഉണ്ടായാൽ എന്റെ മൊമിനീങ്ങളെ ഒന്ന് എണീറ്റ് നിൽക്കുമോ? എല്ലാ മൊമിനീങ്ങളും നടുത്തേക്ക് വരുമോ? ഒരാളും പോകരുത്. നമുക്ക് ഇൻഷാല്ലാ ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലി. വെള്ളിയാഴ്ച രാവാണ് സ്വലാത്തിന്റെ രാവാണ്. നമുക്കിവിടുന്ന് ഒരൽപ്പം സ്വലാത്ത് ചൊല്ലി കണ്ണീരിറ്റിച്ച് നമുക്കിവിടുന്ന് ദുആ ചെയ്ത് പിരിയണം. അല്ലാഹു നമ്മുടെ സദസ്സ് ദുആക്ക് ഇജാബത്തുള്ള സദസ്സായി നമ്മിൽ നിന്ന് കബൂൽ ചെയ്യട്ടെ. സുഹൃത്തുക്കളെ, മൂന്ന് നേട്ടങ്ങൾ ഏതാണ്? ഒന്ന്, ഈ നാല് കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ ഒരു പക്ഷേ ഉമ്മാന്റെ ഗർഭപാത്രത്തിലുള്ള സമയത്ത് അല്ല നമ്മെ വിധിച്ചിട്ടുള്ളത് ഒരു ദുഷ്ടനായിട്ടാണെങ്കിൽ പോലും അല്ലാഹു തആല നമ്മെ വിജയികളെ കൂട്ടത്തിൽ പെടുത്തും കേട്ടോ. ഉമ്മാന്റെ ഗർഭവാശ ആശയത്തിലുള്ള സമയത്ത് തന്നെ, ഗർഭപാത്രത്തിലുള്ള സമയത്ത് തന്നെ ഞാൻ ഈമാനോടെ മരിക്കണോ? ഈമാനില്ലാതെ ചത്തുപോകണോ? അല്ല കണക്കാക്കിയിരിക്കൂന്നല്ലേ പണ്ഡിതന്മാര് പറഞ്ഞത്. ആ കണക്കാക്കിയതിനെ പോലും മാറ്റാൻ കഴിയൂ. ഈ നാല് കാര്യങ്ങൾക്ക്, ഒന്ന് സ്വതക്ക ചെയ്യുക, രണ്ട് ജനങ്ങൾക്ക് നല്ലത് മാത്രം ചെയ്യുക, മൂന്ന് മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക, നാല് കുടുംബ ബന്ധം വെച്ച് പുലർത്തുക. ഈ നാല് കാര്യമുണ്ടെങ്കില് അതെ, അല്ല നമ്മളെ കണക്കാക്കിയിട്ടുണ്ട് പരാജിതനായിട്ടെങ്കിലും ഈ ചെയ്ത നാല് കാര്യങ്ങളുടെ നന്മ കൊണ്ട് അല്ലാഹു നമ്മെ വിജയികളായി മാറ്റിയെഴുതും കേട്ടോ. ഇനി രണ്ടാമത്തെ സ്ഥാനം ഏതാണ്? വതസീദുൽ ഉംരി, നിങ്ങൾക്ക് കുറെ കാലം ജീവിക്കാൻ കഴിയും കേട്ടോ. നിങ്ങൾ പെട്ടെന്ന് മരിക്കൂല. സദഖ ചെയ്യുന്ന മനുഷ്യൻ പെട്ടെന്ന് മരിക്കൂല. നല്ലത് ജനങ്ങൾക്ക് നല്ലത് ചെയ്യുന്ന മനുഷ്യൻ പെട്ടെന്ന് മരിക്കൂല. ഇതുപോലെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന മോൻ മകൾ പെട്ടെന്ന് മരിക്കൂല. കുടുംബബന്ധം വെച്ച് പുലർത്തുന്ന ആളുകൾ പെട്ടെന്ന് മരിക്കൂല. ഇനി മൂന്നാമത്തെ കാര്യം ഏതാണ്? അവർക്ക് ചീത്ത മരണം ഉണ്ടാകൂല. ഈ നാല് കാര്യം ചെയ്ത ആളുകൾക്ക് ചീത്ത മരണം ഉണ്ടാകൂല. സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ ജീവിതത്തിൽ നന്നായി സൂക്ഷിച്ചു കൊണ്ടുവന്ന് നല്ലവരായി ജീവിച്ച് നല്ലവരായി മരിക്കാൻ നോക്കിക്കോ. വെള്ളിയാഴ്ച രാവാണ് നമുക്കിന്നത്തെ സദസ്സിൽ ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലി ഒരു ഫാത്തിഹ ഓരിയിട്ട് നമ്മിൽ നിന്ന് മരണപ്പെട്ടവർ വെള്ളിയാഴ്ച രാവ് പറഞ്ഞാൽ ബാപ്പ മരിച്ച മക്കൾ എന്റെ സദസ്സിലുണ്ടെങ്കിൽ ഒന്ന് കയ്യവെക്കുമോ? എന്റെ ബാപ്പ മരിച്ചിട്ട് കബലിലാണ്, അല്ലാഹു സ്വർഗം കൊടുക്കട്ടെ. ഉമ്മ മരിച്ച മക്കൾ എന്റെ സദസ്സിലുണ്ടെങ്കിൽ ഒന്ന് കയ്യവെക്കുമോ? അല്ലാഹു ഉമ്മക്ക് പുറത്തു കൊടുക്കട്ടെ.